रूपम सकृचातम स गणरघुनाथान्वितम तम सजीवम साद्वैतम सावधूतम परिजन कृष्ण चैतन्य देव श्री राधा कृष्ण पादां स गणललितां विशाखानिदां हे कृष्णा करुणा सिंधु दीनबंधु जगत्पति गोपेश गोपिका कांता राधा कांता नमस्ते तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरुपश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्या नमामि भक्तिशक्तिकं नित्यानन्दमहं सर्वानन्दकरं परं हरिनामकृतं देवम् अवधूतशिरोमणि नमो भावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्य नाम्ने गौरक्षे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्नि नाम्ने नमस्ते सरस्वती देवी गौरवाणि प्रचारिणे विशेषशून्यवादी पाशाद्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधाय हरे कृष्णाय कृष्ण भक्ताय श्रील प्रभुपाद की जय। हरे कृष्णा मदेक बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारग मद्भाग्य मदानंदा नमोस्तुते। ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय। ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 3-ാം അധ്യായം ശ്ലോകം 1. അതിന്റെ സമ്മറി നമുക്ക് നോക്കാം. ഇവിടെ കൊടുത്തിട്ടുണ്ട്. 3-ാമത്തെ അധ്യായം നാഭിരാജാവിന്റെ പത്നി മേരുദേവിയുടെ ഗർഭത്തിൽ ഋഷഭദേവന്റെ ഉത്ഭവം. നേരത്തെ പറഞ്ഞു അല്ലെ, അഗ്നീന്ദ്ര മഹാരാജാവിന്റെ 9 പുത്രന്മാരെ കുറിച്ച് പറഞ്ഞു അല്ലെ. അതിലൊരാളാണ് നാഭിരാജാവ്. അദ്ദേഹത്തിന്റെ പത്നി മേരുദേവി. അവർക്ക് ഭഗവാൻ തന്നെ പുത്രനായിട്ട് വരുന്നു, ഋഷഭദേവനായിട്ട്. അതിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത് അദ്ദേഹത്തിന്. അതായത് സ്ക്രീനിൽ കാണാലോ അല്ലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ അധ്യായത്തിൽ അഗ്നീന്ദ്രന്റെ ഏറ്റവും മുതിർന്ന പുത്രൻ നാഭി രാജാവിന്റെ നിഷ്കളങ്ക സ്വഭാവം വിവരിക്കുന്നു. പുത്രലാഭത്തിനു വേണ്ടി നാഭി മഹാരാജാവ് തീവ്ര വിരക്തിയോടെ തപസ്സുകൾ അനുഷ്ഠിച്ചിരുന്നു. അവൻ തന്റെ പത്നിയോടൊപ്പം യജ്ഞങ്ങളുടെ യജമാനായ വിഷ്ണു ഭഗവാന് വേണ്ടി ധാരാളം യജ്ഞങ്ങളും ആരാധനകളും നടത്തിയിരുന്നു. തന്റെ ഭക്തന്മാരോട് അങ്ങേയറ്റം കാരുണ്യവാനായ പരമദൈവത്വ പുരുഷൻ ഭഗവാൻ നാഭി മഹാരാജാവിന്റെ തപസ്സുകളിൽ വളരെ പ്രസാദിച്ചു. അദ്ദേഹം തന്റെ ചതുർബാഹു രൂപത്തിൽ രാജാവിന് മുന്നിൽ പ്രത്യക്ഷനായി. യജ്ഞകർമ്മങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരുന്ന പുരോഹിതന്മാർ അദ്ദേഹത്തിന് അവരുടെ പ്രാർത്ഥനകൾ അർപ്പിച്ചു. ഭഗവാനെ പോലെ ഒരു പുത്രനെ ലഭിക്കണമെന്നായിരുന്നു പ്രാർത്ഥന. വിഷ്ണു ഭഗവാൻ നാഭി രാജാവിന്റെ പത്നി മേരുദേവിയുടെ ഗർഭത്തിൽ ജന്മമെടുക്കാമെന്നും ഋഷഭദേവ രാജാവായി അവതരിക്കാമെന്നും അവർക്ക് വാക്കു നൽകി. ഇവിടെ നാഭി മഹാരാജാവും മേരുദേവിയും ഭഗവാനെ പോലെ ഒരു പുത്രനെ വേണമെന്ന് പ്രാർത്ഥിക്കുകയും ഭഗവാൻ അവർക്ക് മുന്നിൽ ചതുർബാഹു രൂപത്തിൽ പ്രത്യക്ഷനാവുകയും ചതുർഭുജ രൂപത്തിൽ പ്രത്യക്ഷനാവുകയും അവർക്ക് അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്തു. ഞാൻ തന്നെ നിങ്ങൾക്ക്
പുത്രനായിട്ട് അവതരിക്കാം, ഋഷഭദേവനായിട്ട് അവതരിക്കാമെന്ന് വാക്കു നൽകി. നമുക്ക് ശ്ലോകത്തിലേക്ക് കിടക്കാം. ഒന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. നാഭീരപത്യകാമോ അപ്രജായ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷം ആത്മായ ജദാ. ശ്രീശുക ഉവാച. നാഭീരപത്യകാമോ അപ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞ പുരുഷമവിഹിതാത്മായ ജദാ. ശ്രീശുക ഉവാച. നാഭീരപത്യകാമോ അപ്രജായ മേരുദേവ്യാ ഭഗവന്തം യജ്ഞ പുരുഷമവിഹിതാത്മായ ജദാ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. നാഭീരപത്യകാമോ അപ്രജയ മേരുദേവ്യാ ഭഗവന്തം ഭഗവന്തം യജ്ഞപുരുഷമവിഹിതാത്മായ ജദാ. ശുക ഉവാച. നാഭീരപത്യകാമോ അപ്രജയ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷമവിഹിതാത്മായ ജദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവദാസി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. നാഭീരപത്യകാമോ അപ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷമവഹിതാത്മായ ജദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശുക ഉവാച. നാഭിരപത്യകാമോ പ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷമവിഹിതാത്മായ ജദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. നാഭിരപത്യകാമോ അപ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷമവഹിതാത്മാ അയജത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭീരപത്യകാമോ അപ്രജയാ മേരുദേവ്യാ ഭഗവന്ത യജ്ഞപുരുഷ മഹിതാത്മായ യജത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. നാഭീരപത്യകാമോ അപ്രജയ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷം അവഹിതാത്മായ ജത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജേഷ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച നാവീരപദ്യകാമോ പ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷമവഹിതാത്മജയത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച നാപീരപത്യകാമോ അപ്രജയാ മേരുദേവ്യ ഭഗവന്തം യജ്ഞപുരുഷമവഹിതാത്മായ ജത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച നാവിരപത്യകാമോ അപ്രജയം മേരുദേവ്യ ഭഗവന്തം യജ്ഞപുരുഷ അവഹിതാത്മാ യജത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച നാഭിരപത്യകാമോ അപ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷ അവഹിതാത്മായ ജത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശിവോപാസന ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുകോവാച നാഭിരഭ്യത്തകാമോ പ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷം അഭിഹിതാത്മയജത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മാകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുകവാച നാഭിരപത്യകാമോ പ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷമവഹിതാത്മായ ജത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച നാഭീരപത്യകാമോ അപ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷമവഹിതാത്മായ ജത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയ ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച നാഭിരപത്യകാമോ പ്രജയാ മേരുദേവ ഭഗവന്തം യജ്ഞപുരുഷം അവഹിതാത്മായ ജത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച നാഭീര്യപത്യകാമോ അപ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷം അവിഹിതാത്മായ ജതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച നാഭിരപത്യകാമോ അപ്രജയാ മേരുദേവ്യ ഭഗവതം യജ്ഞപുരുഷമവഹിതാത്മായ ജത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച നാഭിരപത്യകാമോ അപ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷം അവഹിതാത്മാ യജത. ഹരേ കൃഷ്ണ. രതിയാചാര്യ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച നാഭി അപപത്യകാമോ പ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷം അവഹിതാത്മയ ജത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രതിയാചാര്യ മാതാജി ഹരേ കൃഷ്ണ. ചൊല്ലാൻ പറ്റും ചൊല്ലിക്കോളൂ. അല്ലെ വേറെ
ഓക്കെ, വത്സലായ മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച നാഭിരപത്യകാമോ പ്രചേയ മേരുദേവ്യ ഭഗവന്തം യജ്ഞപുരുഷം അവിഹിത ആത്മായ ചേത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച നാഭി അപവത്യകാമോ അപ്രജയോ മേരുദേവ്യ ഭഗവന്തം യജ്ഞപുരുഷം അവഹിതാത്മായ ജയതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച നാഭിരപത്യകാമോ പ്രജയാ മേരുദേവ്യ ഭഗവന്തം യജ്ഞപുരുഷം അവഹിതാത്മാ യജതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രതിമാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച നാവീരവത്യകാമോ അപ്രജയ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷാമവിദാത്മയാജതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയേശ്വരി മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. വിജയേശ്വരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്രീ ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച നാഭിരപത്യകാമോ അപ്രജയാ മേരുദേവ്യ ഭഗവന്തം യജ്ഞപുരുഷമവഹിതാത്മായ ജദാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദു മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ദണ്ഡവത് പ്രണാമം. ശ്രീ ശുക ഉവാച നാഭി അഭേത്യകാമോ അപ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷാമവിഹിതായാത്മായ ജദാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചിത്രജി മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച നാഭീരപത്യകാമോ അപ്രജയാ മേരുദേവ്യ ഭഗവന്തം യജ്ഞപുരുഷം അവഹിത ആത്മാ അജേത. ഹരേ കൃഷ്ണ പ്രഭുജി. ഭാരതീയമ്മ മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച നാഭിരപത്യകാമോ പ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷം അവഹിതാത്മായ ജദാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജാജി മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച നാഭിരപത്യകാമോ പ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷമവഹിതാത്മായ ജദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്കിതിന്റെ പദാനുപദാർത്ഥം നിവർത്തുന്നു. ശ്രീ ശുഗവാച. ശുഗദേവ ഗോസ്വാമി പറഞ്ഞു, നാഭിഹി അഗ്നീന്ദ്ര മഹാരാജാവിന്റെ പുത്രൻ അപത്യകാമഹ പുത്രന്മാരെ ആഗ്രഹിച്ച് അപ്രജയ സന്താനങ്ങൾക്ക് ജന്മം നൽകിയിട്ടില്ലാത്തവൻ മേരുദേവിയുടെ മേരുദേവിയോടുകൂടി ഭഗവന്തം പരമദിവോത്തം പുരുഷൻ ഭഗവാൻ യജ്ഞപുരുഷം വിഷ്ണു ഭഗവാൻ എല്ലാ യജ്ഞങ്ങളുടെയും യജമാനും ഭോക്താവും അവഹിത ആത്മാ വളരെ ശ്രദ്ധയോടെ അയജത പ്രാർത്ഥനകളും ആരാധനകളും സമർപ്പിച്ചു. പ്രവർത്തനം ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സാധിച്ചു. ശിവദേവ ഗോസ്വാമി സംസാരം തുടർന്നു. അഗ്നീന്ദ്രന്റെ പുത്രൻ നാഭി മഹാരാജാവ് പുത്രന്മാരുണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാൽ
അതിനായി എല്ലാ യജ്ഞങ്ങളുടെയും യജമാനും ഭോക്താവുമായ പരമദിവ്യപുരുഷൻ ഭഗവാനെ ആരാധിക്കുകയും അദ്ദേഹത്തിന് പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ചെയ്തു. നാഭി മഹാരാജാവിന്റെ പത്നി അതുവരെ ഒരു സന്താനത്തിന് പോലും ജന്മം നൽകിയില്ലായിരുന്ന മേരുദേവിയും ഭർത്താവിനൊപ്പം വിഷ്ണു ഭഗവാനെ ആരാധനകൾ അർപ്പിച്ചു. പ്രഭുപാദിക്ക് രണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യഃ വാവസദ്ദയാ വിശുദ്ധ ഭാവേന യജത പ്രവർഗേഷു പ്രചരൽസു ദ്രവ്യദേശകാലമന്ത്ര ദിഗ്ദക്ഷിണാവിധാനയോഗോപപത്യാ ദുരധിഗമോപി ഭഗവാൻ ഭാഗവത വാത്സല്യതയാ സുപ്രതീക ആത്മാനമപരാജിതം നിജജനാഭിപ്രേതാർത്ഥവിദിൽസയാ ഗൃഹീതഹൃദയോ ഹൃദയംഗമം മനോനയനാനന്ദന അവയവാഭിരാമ മാവിശകാര. തസ്യഃ വാവസദ്ദയാ വിശുദ്ധഭാവേന യജത പ്രവർഗേഷു പ്രചരൽസു ദ്രവ്യദേശകാലമന്ത്ര ദിഗ്ദക്ഷിണാവിധാനയോഗപത്യാ ദുരധിഗമോപി ഭഗവാൻ ഭാഗവത വാത്സല്യതയാ സുപ്രതീക ആത്മാനമപരാജിതം നിജജനാഭിപ്രേതാർത്ഥവിദിൽസയാ ഗൃഹീത ഹൃദയോ ഹൃദയംഗമം മനോനയനാനന്ദ നാവയവാഭിരാമ മാവിശകാര. തസ്യായപ്പോൾ അവൻ അഥവാ നാഭി ഹാ വാവ തീർച്ചയായും ശ്രദ്ധയാ വളരെ ഭക്തിയോടും വിശ്വാസത്തോടും വിശുദ്ധ ഭാവേന പരിശുദ്ധവും കളങ്കപ്പെടാത്തതുമായ മനസ്സോടെ യജത ആരാധിക്കുകയായിരുന്നു. പ്രവർഗ്യേഷു പ്രവർഗ്യങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ഫലേശ കർമ്മങ്ങൾക്കിടയിൽ പ്രചരിച്ചു അനുഷ്ഠിക്കപ്പെട്ടു ദ്രവ്യ യജ്ഞദ്രവ്യങ്ങൾ, ദേശാദേശം, കാലകാലം, മന്ത്രങ്ങൾ, ഋതിക് ഈ യജ്ഞം നിർവഹിക്കുന്ന പുരോഹിതന്മാർ, ദക്ഷിണ പുരോഹിതന്മാർക്കുള്ള ദക്ഷിണ, വിധാന ക്രമീകൃത തത്വങ്ങൾ, യോഗ ഉപാധികളുടെയും ഉപത്യ പ്രകടനത്താൽ ദുരധിഗമ നേടാൻ കഴിയാത്ത അഭി എങ്കിൽ പോലും ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ഭാഗവത വാത്സല്യതയാ അദ്ദേഹം തന്റെ ഭക്തന്മാരോട് വളരെ സ്നേഹവാത്സല്യമുള്ളവനാകിയാൽ സുപ്രതീക വളരെ സുന്ദരമായൊരു രൂപം സ്വന്തമാക്കുക, ആത്മാനം അദ്ദേഹം തന്നെ അപരാജിതം ആരാലും തോൽപ്പിക്കപ്പെടാത്തവൻ, നിജജന അദ്ദേഹത്തിന്റെ ഭക്തന്റെ അഭിപ്രേത അർത്ഥ ആഗ്രഹം, വിദിൽസയ സഫലമാക്കാൻ, ഗൃഹീത ഹൃദയ അദ്ദേഹത്തിന്റെ ഹൃദയം ആകർഷിക്കപ്പെടുകയാൽ, ഹൃദയംഗമം വശീകരിക്കുന്ന, മനഃ നയന ആനന്ദന കണ്ണിനെയും മനസ്സിനെയും സന്തോഷിപ്പിക്കുന്ന അവയവ അംഗങ്ങളാൽ, അഭിരാമം മനോഹരം, ആവശ്യകര ആവിഷ്കരിച്ചു. വിവർത്തനം ഭാവാർത്ഥം യേശു ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിക്ക്. യജ്ഞ നിർവഹണത്തിൽ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാന്റെ കാരുണ്യം നേടാൻ 7 അതീന്ദ്രിയ ഉപാധികളുണ്ട്. 1 വിലപ്പെട്ട വസ്തുക്കളുടെ ബലിദാനത്തിലൂടെ അഥവാ ഭക്ഷ്യവസ്തുക്കളുടെ സമർപ്പണത്തിലൂടെ, 2 സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനത്തിലൂടെ, 3 കാലത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനത്തിലൂടെ, 4 മന്ത്രങ്ങളുടെ സമർപ്പണത്തിലൂടെ, 5 പുരോഹിതനിലൂടെ കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ, 6 പുരോഹിതർക്ക് ദക്ഷിണകൾ നൽകുന്നതിലൂടെ, 7 നിയാമക തത്വങ്ങൾ പാലിക്കുന്നതിലൂടെ. എങ്ങനെ തന്നെയായാലും ഒരുവൻ എല്ലായ്പ്പോഴും ഈ അനുസാരികളിലൂടെ പരമോന്നതനായ ഭഗവാനെ നേടാനാവില്ല. എന്നിരുന്നാലും ഭഗവാൻ അദ്ദേഹത്തിന്റെ ഭക്തനോട് സ്നേഹവാത്സല്യമുള്ളവനാണ്. അതുകൊണ്ട് ഒരു ഭക്തനായ
നാഭി മഹാരാജാവ് പരമദിയോത പുരുഷൻ ഭഗവാന്റെ രീതിയിലുള്ള ഉപരിപ്ലവമായ ചില പ്രവർഗ്യ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും കളങ്കരഹിതമായ പരിശുദ്ധ മനസ്സോടും മഹാഭക്തി വിശ്വാസങ്ങളോടും പ്രാർത്ഥനകളും ആരാധനകളും അർപ്പിക്കുകയും ചെയ്തപ്പോൾ ഭഗവാൻ തന്റെ അതിലംഘിക്കാനാവാത്തതും വശീകരിക്കാനാവാത്തതുമായ ചതുർബാഹു രൂപത്തിൽ അവന്റെ മുന്നിൽ പ്രത്യക്ഷനായി. ഈ വിധത്തിൽ തന്റെ ഭക്തന്റെ അഭീഷ്ടങ്ങൾ സഫലമാക്കുന്നതിന് പരമദിയോത പുരുഷനായ ഭഗവാൻ സ്വന്തം സുന്ദര ശരീരത്തിൽ അവന്റെ മുന്നിൽ ആവിർഭവിക്കുന്നു. ഈ സുന്ദര ശരീരം ഭക്തന്മാരുടെ കണ്ണിനും മനസ്സിനും കുളിർമയും സന്തോഷവും ഏകുന്നു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. ഭഗവത്ഗീതയിൽ വ്യക്തമായി പറയുന്നു, ഭക്ത്യാമാമഭിജാനാതി യാവാന് ശാസ്നി തത്വത തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. പരമദിയോത പുരുഷനെ യഥാരൂപത്തിൽ മനസ്സിലാക്കാൻ ഒരുവന് ഭക്തി സേവനത്തിലൂടെ മാത്രമേ കഴിയൂ. അങ്ങനെ എപ്പോൾ അവൻ പരമോന്നതനായ ഭഗവാന്റെ പൂർണ്ണ അവബോധത്തിലാകുന്നുവോ അപ്പോൾ അവൻ ഈശ്വരന്റെ രാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ഭഗവത്ഗീത 18:55 പറയും. ഒരുവന് പരമദിയോത പുരുഷൻ ഭഗവാന് ഭക്തി സേവന പ്രക്രിയയിലൂടെ കാണാൻ കഴിയും. മറ്റൊരു മാർഗത്തിലൂടെയും സാധ്യവുമല്ല. നാഭി മഹാരാജാവ് നിർദ്ദിഷ്ട കർത്തവ്യങ്ങളും യജ്ഞങ്ങളും അനുഷ്ഠിച്ചെങ്കിലും യജ്ഞങ്ങളിൽ പ്രീതനായിട്ടല്ല, മറിച്ച് ഭക്തിയുടെ സേവനത്തിൽ സംപ്രീതനായിട്ടാണ് ഭഗവാൻ അവന്റെ മുന്നിൽ പ്രത്യക്ഷനായതെന്ന് വേണം പരിഗണിക്കും. ഭഗവാൻ തന്റെ സുന്ദരമായ ശാരീരിക സവിശേഷതകളിൽ അവന്റെ മുന്നിൽ പ്രത്യക്ഷനാകാമെന്ന് സമ്മതിച്ചതും അവന്റെ ഭക്തിയുടെ സേവനത്തിൽ സംതൃപ്തനായിട്ടാണ്. ബ്രഹ്മസംഹിത 5:30 പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ പരമോന്നതനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ മൂലപ്രകൃതത്തിൽ വളരെ മനോഹരനാണ്. വേണും കണന്തമരവിന്ദ ദളായദാശം ബർഹാവതാം സമസിതാം ഭുജ സുന്ദരാംഗം. പരമദിയോത പുരുഷൻ ഭഗവാൻ കറുത്തിട്ടാണെങ്കിലും വളരെ സുന്ദരനാണ്. ശ്രീ പ്രഭുപാദ് കീ ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം ഭംഗും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നാമിനി നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. പിതായ ഗുരുപ്രമാനന്ദേ. ഹരേ രൂപ ഹരേ കൃഷ്ണ. ഇന്നലെ അവസാനമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് അഗ്നേന്ദ്ര മഹാരാജാവിനും പൂർവജിത്തിക്കും 9 പുത്രന്മാരുണ്ടാവുകയും അല്ലെ, ആ പുത്രന്മാര് ഉണ്ടായതിനു ശേഷം പൂർവജിത്തി എന്ന് പറയുന്ന അപ്സരസ് തിരിച്ചു പോവുകയും ഉണ്ടായെന്ന് പറഞ്ഞു. അവളെ കുറിച്ച് തന്നെ അഗ്നേന്ദ്ര മഹാരാജാവ് ചിന്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവസാന നിമിഷവും അവളെ കുറിച്ച് ചിന്തിക്കുകയും പിന്നീട് അവളുടെ ലോകത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. പിതൃലോകത്തിൽ എത്തിച്ചേരുകയുണ്ടായിരുന്നു. നേരത്തെ ആഗ്രഹം അതായിരുന്നു, പിതൃലോകത്തിൽ എത്തണം, അതിനൊരു പുത്രൻ വേണം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ വർഷാവർഷം ആ പിതൃക്കൾക്കുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് പ്രസാദമൊക്കെ ലഭിക്കുവാനായിട്ട് അങ്ങനെ ആഗ്രഹിച്ചു. ഭഗവാൻ അങ്ങനെയുള്ള
അനുഗ്രഹങ്ങൾ നൽകുകയുണ്ടായി അല്ലെ. ഭഗവാൻ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊന്നും എതിരല്ല അല്ലെ. അപ്പോ പ്രഭാതത്തിൽ പറയുന്നത് നമ്മൾ എന്താണ് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനാണ് ആഗ്രഹിക്കേണ്ടത് എന്നുള്ളത്. മറ്റുള്ള എല്ലാ ഉപരിലോകങ്ങളിൽ പോയാലും തിരിച്ചു വരേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യം. നാം കൃഷ്ണനെ കുറിച്ച് സദാ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ അഥവാ പൂർണ്ണമായ കൃഷ്ണാബോധത്തിലാണെങ്കിൽ നാം കൃഷ്ണൻ ശാശ്വതമായി വസിക്കുന്ന ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉയർത്തപ്പെടും. നമ്മള് ഏത് രീതിയിലാണോ ഭഗവാനെ സമീപിക്കുന്നത് അല്ലെ, അത് നമ്മുടെ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനൊന്നും ഭഗവാൻ ഒരിക്കലും തടസ്സം. നമുക്ക് ഇനിയും ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ തന്നെ ജീവിക്കാനാണ് ആഗ്രഹമെങ്കിലും ഭഗവാൻ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി തരും. അല്ല ഉപരിലോകങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അതിനും അല്ലെ, അല്ല തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനാണെങ്കിൽ അതിനും ഭഗവാൻ തീർച്ചയായിട്ടും സഹായിക്കും അല്ലെ. അപ്പോ മറ്റെവിടെ പോയാലും യഥാർത്ഥമായിട്ടുള്ള ആനന്ദം ലഭിക്കില്ല അല്ലെ. അതാണ് ആ വൃത്രാസുരന്റെ പ്രവർത്തനങ്ങളൊക്കെ പറയും. നാഗപൃഷ്ടം നചപാരമേഷ്ട്യം സർവഭൗമം സാധിപത്യം നയോഗസിദ്ധീർപുനർഭവം സമഞ്ജസത്വാവിരഹീകാംക്ഷ. ഏത് ലോകവും വേണ്ട എന്ന് പറയുന്നത്, നാഗലോകം വേണ്ട, സ്വർഗലോകവും വേണ്ട, ഭൂമിയുടെ അധിപനാവണ്ട, പാതാള ലോകത്തിന്റെ അധിപനാകണ്ട, അഷ്ടസിദ്ധികളും എനിക്ക് വേണ്ട, അങ്ങേ മറക്കുന്നതാണെങ്കിൽ എനിക്ക് മോശം പോലും ആഗ്രഹമില്ല. അങ്ങേ മറന്നു പോകുന്നതാണെങ്കിൽ എനിക്ക് മോശം പോലും ആഗ്രഹമില്ല എന്ന് ഉത്തരാശ്രം പറഞ്ഞു. അപ്പോ നമ്മള് ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ച് ഇനിയും കൂടുതൽ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും അല്ലെ. ഇവിടെ ചെയ്യുന്ന ഇതേ ഭക്തിത സേവനങ്ങൾ തന്നെയാണ് ഭഗവത് ധാമത്തിൽ പോയിട്ടും നമുക്ക് ചെയ്യാനായിട്ടുള്ളത് അല്ലെ. അതിന്റെ ഒരു ട്രെയിനിങ് ആണ് ഇവിടെ അല്ലെ. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ കാര്യം അല്ല. ഇതുപോലെ പിതൃലോകങ്ങളും സ്വർഗലോകങ്ങളിലൊക്കെ പോയാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയുള്ള അവസരം അല്ലെ. ശ്രീല പ്രഭുപാദർ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരൊക്കെ ചിലപ്പോഴൊക്കെ അവരുടെ മനസ്സിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു ഫേമസ് ആവണം അല്ലെ, ഞാൻ എന്തെങ്കിലും ഒരു ഉന്നത സ്ഥാനത്തെത്തണം എങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ആഗ്രഹിക്കുമ്പോൾ പറയും. ഇങ്ങനെ കൂടുതൽ ആഗ്രഹങ്ങൾ വെച്ചാൽ എന്തായിത്തീരും, അടുത്ത് സ്വർഗലോകങ്ങളിലേക്ക് പോവേണ്ടതായിട്ട് വരും എന്ന് പറയും. ഉപരിലോകങ്ങളിലേക്ക് പോവേണ്ടതായിട്ട് വരും. അതുകൊണ്ട് യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാതെയാണ് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത് അല്ലെ. പിന്നീട് പറയുന്നത് അവരുടെ 9 പുത്രന്മാരും മേരുവിന്റെ 9 പുത്രിമാരെ വിവാഹം ചെയ്യുകയുണ്ടായിരുന്നു. അഗ്നീന്ദ്രന്റെ 9 പുത്രന്മാരെ കുറിച്ചിട്ട് നേരത്തെ പറഞ്ഞു അല്ലെ. നാഭി തുടങ്ങിയിട്ടുള്ള നാഭിക്കും പുരുഷൻ, ഹരിവർഷൻ ഇങ്ങനെ തുടങ്ങിയിട്ട് 9 പേര് അല്ലെ പറഞ്ഞ അവരുടെ പേരിന്റെ അതേ രീതിയിലുള്ള സ്ഥലം തന്നെയാണ് അവർ ഭരിച്ചിരുന്നത് എന്ന്. അപ്പൊ പിന്നീട് അവര് വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കും. അങ്ങനെ മേരുവിന്റെ 9 പുത്രിമാരെയും വിവാഹം കഴിക്കുകയും ചെയ്തു. അതിലെ ഏറ്റവും ആദ്യത്തെ മകനായിട്ടുള്ള നാഭി മഹാരാജാവിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നെടുക്കുന്ന ഈ അധ്യായത്തിൽ പഠിക്കുന്നത് അല്ലെ. നാഭി മഹാരാജാവും മേരുദേവിക്കും ഭഗവാൻ പുത്രനായിട്ട് വരുന്നതിനെ കുറിച്ചിട്ട്. ഇവിടെ അവര് പറയുന്നു, നേരത്തെ പ്രശ്നയും സുതപുസലോ പ്രാർത്ഥിച്ചു അല്ലെ, ഭഗവാനെ പോലെ ഒരു പുത്രൻ വേണമെന്ന് അല്ലെ. അവർ 3 പ്രാവശ്യം അങ്ങനെ പറയുണ്ടായി. അത് പ്രകാരം ഭഗവാൻ 3 പ്രാവശ്യം അവർക്ക് പുത്രനായിട്ട് അവതരിക്കേണ്ടത്. അതുപോലെ ഇവിടെ നാഭി മഹാരാജാവും മേരുദേവിയും തപസ്സുകൾ അനുഷ്ഠിക്കുകയും ഭഗവാൻ പ്രത്യക്ഷനാവുകയും ചെയ്തപ്പോൾ എന്താ പറഞ്ഞത്, അങ്ങേ പോലൊരു പുത്രനെ വേണമെന്ന് പറഞ്ഞു. ഭഗവാനെ പോലെ ഒരു പുത്രനെ ലഭിക്കണമെന്ന് പറയുന്നു. അപ്പൊ അത് പ്രകാരം അവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ടായി, ഞാൻ നിങ്ങൾക്ക് പുത്രനായിട്ട് ഋഷഭദേവനായിട്ട്
അവതരിക്കുമെന്നുള്ള കാര്യം. ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ശുഭദേവസ്വാമി സംസാരം തുടർന്നു. അഗ്നീന്ദ്രന്റെ പുത്രൻ നാഭി മഹാരാജാവ് പുത്രന്മാരുണ്ടാകണമെന്ന് ആഗ്രഹിക്കുക. അതിനായി എല്ലാ യജ്ഞങ്ങളുടെയും യജമാനും ഭോക്താവുമായ പരമദിവ്യ പുരുഷൻ ഭഗവാനെ ആരാധിക്കുകയും അദ്ദേഹത്തിന് പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ചെയ്തു. നാഭി മഹാരാജാവിന്റെ പത്നി അതുവരെ ഒരു സന്താനത്തിന് പോലും ജന്മം നൽകിയിട്ടില്ലായിരുന്ന മേരുദേവിയും ഭർത്താവിനൊപ്പം വിഷ്ണു ഭഗവാനെ ആരാധനകൾ അർപ്പിച്ചു. ഇപ്പൊ നേരത്തെ അഗ്നീന്ദ്ര മഹാരാജാവ് എന്താണ്, ബ്രഹ്മാവിനെയാണ് പ്രാർത്ഥിച്ചത് അല്ലെ? ബ്രഹ്മാവിനെ ആരാധിക്കുകയും ബ്രഹ്മാവിൽ നിന്ന് അനുഗ്രഹങ്ങൾ ലഭിക്കുകയാണ് ചെയ്തത് അല്ലെ? അവസാനം ആ അപ്സരസിനെ കണ്ടിട്ട് അവളിൽ തന്നെ ആകൃഷ്ടയായിട്ട് അല്ലെ, അവസാനം അവളെ കുറിച്ച് ഓർത്തിട്ട് അവളുടെ ലോകത്തിലെത്തുകയും ചെയ്തു. അല്ല, ഇവിടെ അദ്ദേഹത്തെ പുത്രനായിട്ടുള്ള നാഭി മഹാരാജാവ് മറ്റുള്ള ദേവീദേവന്മാരോട് പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നില്ല അല്ലെ, ഭഗവാനോടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ ഭഗവാൻ അവർക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു അല്ലെ. ബ്രഹ്മാവിനോട് നേരത്തെ പറഞ്ഞ ബ്രഹ്മാവ് ഒരു സുന്ദരിയായിട്ടുള്ള അപ്സരസിനെ അയച്ചു അല്ലെ, അതിന്റെ സൗന്ദര്യത്തെ കുറിച്ചിട്ടൊക്കെ വർണ്ണിക്കുന്നുണ്ടായിരുന്നു ധാരാളം ശ്ലോകങ്ങൾ അല്ലെ. അവളിൽ തന്നെ എപ്പോഴും അവളെ കുറിച്ച് തന്നെ ഓർത്തോർത്ത് അവസാനം എന്തായിത്തീരുന്നു, അവളുടെ അടുത്തേക്ക് പോകാൻ ആഗ്രഹിക്കും. അങ്ങനെ അവിടേക്ക് എത്തിച്ചേരും, പിതൃലോകത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. എന്നാൽ ഇവിടെ നേരത്തെ അഗ്നീന്ദ്രന്റെ ആഗ്രഹം എന്തായിരുന്നു, പിതൃകർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുവാനായിട്ട് ഒരു പുത്രൻ വേണം. എന്നാൽ ഇവിടെ നാഭി മഹാരാജാവ് ഭഗവാനെ പോലെ ഒരു പുത്രൻ വേണം. അത് പ്രകാരം ഭഗവാൻ തന്നെ അവർക്ക് പുത്രനായിട്ട് വരുന്നതിനെ കുറിച്ചിട്ട് പറയും. രണ്ടുപേരും വിഷ്ണു ഭഗവാനെ ആരാധിച്ചു അല്ലെ. ഭഗവാൻ പറയുന്നുണ്ട്, കാമ സർവകാമം പോലെ നിങ്ങൾക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ അല്ലെ, ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ആയിക്കോട്ടെ അല്ലെ, എന്ത് തന്നെ ആയാലും എന്താണ്, തീവ്രേണ ഭക്തി യോഗ്യന, തീവ്രമായിട്ട് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കും. വളരെ വിശ്വാസത്തോടും അല്ലെ ശ്രദ്ധയോടും കൂടി ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുക. തീർച്ചയായിട്ടും ഭഗവാൻ നൽകും. ഭൗതിക ആഗ്രഹങ്ങളാണെങ്കിൽ അതും പൂർത്തീകരിച്ചു തരും. ആത്മീയമായിട്ടുള്ള അനുഗ്രഹങ്ങളും അല്ലെ. ഇവിടെ എന്താണ്, നാഭി മഹാരാജാവ് ഭാര്യയും ഭഗവാനെയാണ് തപസ് ചെയ്തത്, ഭഗവാനോടാണ് പ്രാർത്ഥിച്ചുള്ളത് അല്ലെ. അത് പ്രകാരം ഭഗവാൻ അവർക്ക് പുത്രനായിട്ട് വരാമെന്ന് ഉറപ്പ് നൽകിയിട്ട് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യജ്ഞ നിർവഹണത്തിൽ പരമദിവ്യ പുരുഷൻ ഭഗവാന്റെ കാരുണ്യം നേടാൻ 7 അതീന്ദ്രിയ ഉപാധികളുണ്ട്. യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ 7 രീതിയിൽ ഭഗവാനെ സന്തോഷിപ്പിക്കുക, ഭഗവാന്റെ കാരുണ്യം നേടാമെന്ന് പറയുന്നു. ഒന്നാമതായിട്ട് വിലപ്പെട്ട വസ്തുക്കളുടെ ബലിദാനത്തിലൂടെ അഥവാ ഭക്ഷ്യവസ്തുക്കളുടെ സമർപ്പണത്തിലൂടെ. 2 സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനത്തിലൂടെ. 3 കാലത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനത്തിലൂടെ. 4 മന്ത്രങ്ങളുടെ സമർപ്പണത്തിലൂടെ. 5 പുരോഹിതനിലൂടെ കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ. 6 പുരോഹിതർക്ക് ദക്ഷിണകൾ നൽകുന്നതിലൂടെ. 7 നിയാമക തത്വങ്ങൾ പാലിക്കുന്നതിലൂടെ. അപ്പൊ ഇങ്ങനെ 7 രീതികൾ ഉണ്ടെന്ന് പറയും. എങ്ങനെ തന്നെയായാലും ഒരുവൻ എല്ലായ്പ്പോഴും ഈ അനുസാരികളിലൂടെ പരമോന്നതനായ ഭഗവാനെ നേടാനാവില്ല. എന്നിരുന്നാലും ഭഗവാൻ അദ്ദേഹത്തിന്റെ ഭക്തനോട് സ്നേഹവാത്സല്യങ്ങൾ ഉള്ളവനാണ്. അതുകൊണ്ട് ഒരു ഭക്തനായ നാഭി മഹാരാജാവ് പരമദിവ്യ പുരുഷൻ ഭഗവാന്റെ രീതിയിലുള്ള ഉപരിപ്ലവമായ ചില പ്രവർഗ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും കളങ്കരഹിതമായ പരിശുദ്ധ മനസ്സോടും മഹാഭക്തി വിശ്വാസങ്ങളോടും പ്രാർത്ഥനകളും ആരാധനകളും അർപ്പിക്കുകയും ചെയ്തപ്പോൾ ഭഗവാൻ തന്റെ അതിലംഘിക്കാനാവാത്തതും വശീകരിക്കാനാവാത്തതുമായ ചതുർബാഹു രൂപത്തിൽ അവന്റെ മുന്നിൽ പ്രത്യക്ഷനായി. ഈ വിധത്തിൽ തന്റെ ഭക്തന്റെ അഭീഷ്ടങ്ങൾ സഫലമാക്കുന്നതിന് പരമദിവ്യ പുരുഷനായ ഭഗവാൻ സ്വന്തം സുന്ദര ശരീരത്തിൽ അവന്റെ മുന്നിൽ ആവിർഭവിക്കുന്നു. ഈ സുന്ദര ശരീരം ഭക്തന്മാരുടെ കണ്ണിനും മനസ്സിനും കുളിർമയും സന്തോഷവും.
ഇവിടെ എന്താ പറയുന്നത്, ഈ 7 വഴിയിലൂടെയും യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഈ 7 മാർഗങ്ങൾ പിന്തുടർന്നാലും ഭഗവാനെ നേടാനായിട്ട് സാധിക്കില്ല എന്നാ പറയുന്നത്. നേരത്തെ ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ നമ്മൾ ഉദാഹരണങ്ങൾ പറയാറുണ്ട് അല്ലെ, യജ്ഞപത്നിമാർ അല്ലെ, അവർക്ക് ഭഗവാൻ കാരുണ്യം നൽകുന്നതിനെ കുറിച്ച് അല്ലെ. ആ ബ്രാഹ്മണർ എന്താണ്, അവര് യജ്ഞങ്ങളിൽ ഓരോ നെയ്യും മറ്റുള്ള ധാന്യങ്ങളും മറ്റുള്ള വസ്തുക്കളൊക്കെ ഭക്ഷ്യവസ്തുക്കളൊക്കെ യജ്ഞത്തിൽ അർപ്പിക്കുന്നു അല്ലെ, അഗ്നിയിൽ അർപ്പിക്കുന്നു, ഹോമിക്കുന്നു അതിൽ അല്ലെ. ഓ അതിലും വേഗത്തിൽ ഭഗവാൻ ആരോടാ കാരുണ്യം കാണിച്ചത്, യജ്ഞപത്നിമാരോട് തന്നെ. ബ്രാഹ്മണര് ധാരാളം മന്ത്രങ്ങളൊക്കെ ചൊല്ലി അല്ലെ, മണിയൊക്കെ അടിച്ച് ധാരാളം മന്ത്രങ്ങളൊക്കെ ആക്കി വളരെ ആർഭാടപൂർവം യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നു അല്ലെ. എന്നാൽ ബ്രാഹ്മണ പത്നിമാർ എന്താണ്, അവര് മന്ത്രങ്ങൾ ചൊല്ലുകയൊന്നുമില്ല അല്ലെ, വളരെ ഭക്തിയോടെ വിശ്വാസത്തോടെയും ഭഗവാന്റെ സേവനങ്ങൾ അനുഷ്ഠിക്കുകയായിരുന്നു അല്ലെ, ഭഗവാനുള്ള നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കുകയായിരുന്നു അല്ലെ. അപ്പൊ അതേ ഭഗവാൻ ഇവിടെ ബ്രാഹ്മണരെടുത്ത് വന്നിട്ട് ബ്രാഹ്മണരുടെ അടുത്തേക്ക് അയക്കുകയുണ്ടായി അല്ലെ. കൃഷ്ണനും ബലരാമനും പറഞ്ഞിട്ടാണ് അല്പം പ്രസാദം ലഭിക്കുമോ എന്ന് ചോദിക്കുകയുണ്ടായി അല്ലെ. എങ്കിലും അവര് ചോദിച്ചതുപോലും കേൾക്കാത്ത ഭാവത്തില് അവിടെ യജ്ഞങ്ങൾ തന്നെ നടത്തുകയുണ്ടായി അല്ലെ. യഥാർത്ഥത്തില് ഒരു യജ്ഞങ്ങൾ നടക്കുമ്പോൾ ഒരു ബ്രാഹ്മണൻ അതിന്റെ പങ്ക് കൊടുക്കണം അല്ലെ. മധുമകല് ബ്രാഹ്മണ കുട്ടിയാണ് അല്ലെ. ആ ഒരു കാര്യം പറഞ്ഞിട്ട് പോലും ഞാൻ ബ്രാഹ്മണനാണ്, പൂണൂലൊക്കെ ഉണ്ട് അല്ലെ, എനിക്കും യജ്ഞത്തിന്റെ വിഹിതങ്ങൾ എത്ര പോലും പറഞ്ഞിട്ടും അവര് തിരിഞ്ഞു നോക്കിയില്ല അല്ലെ. തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോയ ഭഗവാൻ എന്താ പറഞ്ഞത്, നിങ്ങൾ എന്തിനാ അവിടേക്ക് പോയത്, നിങ്ങൾ നേരെ കിച്ചണിലേക്ക് പോയിട്ട് അവിടെ പോയിട്ട് പറയൂ, ബ്രാഹ്മണ പത്നിമാരോട് പറയൂ അല്ലെ. അവരത് കേൾക്കേണ്ട താമസം അല്ലെ, ഉടനെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ എടുത്തിട്ട് ഓടിയെന്നവർ അല്ലെ. കൃഷ്ണനും ബലരാമനും ഇവിടെ അടുത്ത് വിശന്നിരിക്കുന്നു, എന്തെങ്കിലും അവർക്ക് കഴിക്കാൻ വേണം എന്ന് പറയുമ്പോൾ തന്നെ അത് കേൾക്കേണ്ട താമസം ബ്രാഹ്മണ പത്നിമാര് ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ പാത്രങ്ങളും അതോടെ എടുത്തിട്ട് തലയിൽ വെച്ചുകൊണ്ട് ഓടുകയുണ്ടായെന്ന് പറഞ്ഞു. അപ്പൊ അവരത്രയും ആത്മാർത്ഥതയോടെ ഭഗവാനെ സ്നേഹിക്കും അല്ലെ. മറ്റുള്ളവര് വൈദിക രീതികൾ അനുസരിച്ചിട്ട് അത് യജ്ഞത്തില് അഗ്നിയിൽ സമർപ്പിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഭഗവാൻ ഏതാണ് ആദ്യം സ്വീകരിച്ചത്, ആ ബ്രാഹ്മണ പത്നിമാര് ഭക്തിയോടും സ്നേഹത്തോടും ഉണ്ടാക്കിയിട്ടുള്ള നൈവേദ്യങ്ങൾ അല്ലെ, അതൊക്കെ ഭഗവാൻ സന്തോഷത്തോടെ കഴിക്കുകയുണ്ടായി അല്ലെ. പിന്നീട് അവര് തിരിച്ച് ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോകുന്നില്ല എന്നാണ് പറഞ്ഞത് ഭഗവാന്റെ അടുത്തേക്ക്. ഞങ്ങൾക്കിനി വീട്ടിലേക്ക് പോകണ്ട, അങ്ങയുടെ കൂടെ തന്നെ ഇവിടെ നിന്നാൽ മതി, അങ്ങേക്ക് സേവനങ്ങൾ ചെയ്താൽ മതി എന്നാണ് ആ ബ്രാഹ്മണ പത്നി പറഞ്ഞത്. അപ്പൊ ആ ബ്രാഹ്മണര് യജ്ഞങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ എന്താണ്, ഇനി എല്ലാവർക്കും നൽകാനും പ്രസാദം നൽകാനും നിവേദിക്കാനും ഒക്കെ നോക്കുമ്പോൾ എല്ലാ പാത്രങ്ങളൊക്കെ അവിടെ കാണാനേ ഇല്ല അല്ലെ. എല്ലാം എവിടെ കൊണ്ടുപോയിട്ടുള്ളത്, ആർക്ക് വേണ്ടിയാണോ ഇവര് സദാസമയവും മന്ത്രങ്ങളൊക്കെ ഉരുവിട്ട് അഗ്നിയില് സ്വാഹ സ്വാഹ എന്ന് പറഞ്ഞിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നത് എന്നുള്ള അതേ ഭഗവാന് വേണ്ടിയിട്ട് നേരിട്ട് ഇവർ കൊണ്ടുകൊടുക്കുന്നുണ്ട് അല്ലെ. ബ്രാഹ്മണ ഭക്തിമാരെ അത്രയും ശുദ്ധ ഭക്തരാണ്, അതുകൊണ്ട് തന്നെ അവരോട് ഭഗവാൻ വേഗത്തിൽ കാരുണ്യം കാണിക്കുന്നത്. അപ്പൊ പറയുന്നു, ഈ 7 മാർഗങ്ങളിലൂടെയും ഭഗവാനെ പ്രസാദിപ്പിക്കുക പ്രയാസമാണെന്ന് പറയുന്നു. ഒന്ന് വിലപ്പെട്ട വസ്തുക്കളുടെ പരിധാനത്തിലൂടെ അഥവാ അവശ്യ വസ്തുക്കളുടെ സമർപ്പണത്തിലൂടെ, 2 സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനത്തിലൂടെ, 3 കാലത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനത്തിലൂടെ, മന്ത്രങ്ങളുടെ സമർപ്പണത്തിലൂടെ, പുരോഹിതനിലൂടെ കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ, പുരോഹിതർക്ക് ദക്ഷിണകൾ നൽകുന്നതിലൂടെ, നിയാമക തത്വങ്ങൾ പാലിക്കുന്നതിലൂടെ, എങ്ങനെ തന്നെയായാലും ഒരുവിന് എല്ലായ്പ്പോഴും ഈ അനുസാരികളിലൂടെ പരമോന്നതനായ ഭഗവാനെ നേടാനാവില്ല. എന്നിരുന്നാലും ഭഗവാൻ അദ്ദേഹത്തിന്റെ ഭക്തനോട് സ്നേഹവാത്സല്യങ്ങളുള്ളവനാണ്. അതുകൊണ്ട് ഒരു ഭക്തനായ നാഭിമാരാജാവ് പരമദിവതപുരുഷൻ ഭഗവാന്റെ രീതിയിലുള്ള ഉപരിപ്ലവമായ ചില പ്രവർഗീയ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും കളങ്കരഹിതമായ പരിശുദ്ധ മനസ്സോടും ഭക്തിയോടും വിശ്വാസങ്ങളോടും പ്രാർത്ഥനകളും ആരാധനകളും അർപ്പിക്കുകയും ചെയ്തപ്പോൾ ഭഗവാൻ തന്റെ
അതിലംഘിക്കാനാവാത്തതും വശീകരിക്കാനാവാത്തതുമായ ചതുർബാഹുരൂപത്തിൽ അവന്റെ മുന്നിൽ പ്രത്യക്ഷനായിരുന്നു. ഇത്രയൊന്നും ചെയ്തു കഴിഞ്ഞിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല, ഭഗവാനെ നേടാനായിട്ട് സാധിക്കില്ലായിരുന്നു അല്ലെ. എന്നാൽ പറയുന്നു ഭഗവാൻ ഭക്തവത്സലനാണ് അല്ലെ, ഭക്തന്മാരോട് പ്രത്യേക കാരുണ്യം കാണിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നാഭി മഹാരാജാവിനോട് ഭഗവാൻ പ്രത്യേക കാരുണ്യം നൽകിയിട്ടുണ്ടായിരുന്നു അല്ലെ. ഓ കലിയുഗത്തില് ഇങ്ങനെയുള്ള യജ്ഞങ്ങളൊക്കെ നടത്തുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതുകൊണ്ട് കലിയുഗത്തിൽ പറഞ്ഞിട്ടിരിക്കുന്ന യജ്ഞം എന്താണ്? നാമസങ്കീർത്തന യജ്ഞം അല്ലെ. ഭഗവാൻ പറയുന്നു യജ്ഞാനാം ജപയജ്ഞം, ജപയജ്ഞോസ്മി, യജ്ഞങ്ങളിൽ വെച്ചിട്ട് ഞാൻ ജപയജ്ഞമാകുന്നു എന്ന്. കലിയുഗത്തില് മറ്റുള്ള എല്ലാ യജ്ഞങ്ങളെക്കാളും ഫലവത്തായിട്ടുള്ളത് എന്താണ്? ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളതാണ്. യജ്ഞങ്ങളിൽ ധാരാളം ശുദ്ധമായിട്ടുള്ള വസ്തുക്കളൊക്കെ സമർപ്പിക്കണം അല്ലെ. ശുദ്ധമായിട്ടുള്ള നെയ്യ് പോലും ലഭിക്കുക പ്രയാസമാണ് അല്ലെ. പല ബ്രാൻഡുകളിലൊക്കെ നെയ്യൊക്കെ വരും. അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് അവിടെ ഫാക്ടറിയിൽ പോയി നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പൊ അതുപോലെ ഓരോരോ വസ്തുക്കളും ശുദ്ധമായിട്ടുള്ള പാലായാലും നെയ്യായാലും മറ്റുള്ള വസ്തുക്കളൊക്കെ ആയാലും അതൊക്കെ ലഭിക്കുക വളരെ പ്രയാസമാണ്. അത് കലിയുഗത്തിലെ. അതുകൊണ്ട് യജ്ഞങ്ങള് നല്ല രീതിയിൽ അനുഷ്ഠിക്കുക പ്രയാസമാണ്. അതുകൊണ്ട് എന്താ പറഞ്ഞിട്ടുള്ളത്? ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് ഭഗവാന്റെ തിരുനാമ ജപമാണ് അല്ലെ. അതുകൊണ്ട് ഭഗവാനെ വേഗത്തില് പ്രസാദിപ്പിക്കുവാനായിട്ട് സാധിക്കും. ഇപ്പം ദേവിയുടെയൊക്കെ ആരാധനയൊക്കെ നടക്കുകയാണല്ലേ. ഇവിടെയൊക്കെ നമ്മുടെ അമ്പലത്തിന്റെ അടുത്തൊക്കെ വലിയ യജ്ഞം നടത്താനായിട്ട് അവിടെ റോഡൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് വലിയ സ്റ്റേജൊക്കെ കെട്ടി ചണ്ഡിക ഹോമം, ആയിരക്കണക്കിന് ആൾക്കാരൊക്കെ വന്നിട്ട് പങ്കെടുക്കും. ഇപ്പോ കലിയുഗത്തില് അങ്ങനെയുള്ള ശരിയായ രീതിയിലുള്ള യജ്ഞങ്ങള് നടത്തുക വളരെ പ്രയാസമാണ്. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഉപയോഗിക്കുവാനുള്ള വസ്തുക്കൾ ലഭിക്കുക അല്ലെ. അതുപോലെ തന്നെ ശരിയായ രീതിയിൽ മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് പ്രീതിപ്പെടുത്തുവാനായിട്ട് കഴിയുന്നു പുരോഹിതന്മാർ, അങ്ങനെയുള്ളവരൊക്കെ കുറവാണ് അല്ലെ. അത് വസ്തുക്കൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതാണ് ഭഗവാന്റെ തിരുനാമജപം അല്ലെ, ജപ യജ്ഞം. ശ്രീലപ്രഭുപാദര് വൃന്ദാവനത്തില് ക്ഷേത്രം, കൃഷ്ണ ബലറാം ക്ഷേത്രം എടുത്തിട്ട് അതിന്റെ ഉദ്ഘാടനത്തിനൊക്കെ അവിടെയുള്ള സാധാരണ ലോക്കൽ ആൾക്കാരൊക്കെ വന്നിട്ട് പറഞ്ഞു, ഉദ്ഘാടനമാകുമ്പോൾ പല കാര്യങ്ങളും ചെയ്യാണ്ട്, ഇന്ന പൂജ ചെയ്യണം, ഇന്ന യജ്ഞം ചെയ്യണം, ഇത് ചെയ്യണം, അത് ചെയ്യണം. ചിലപ്പോൾ പ്രഭുപാദരും വിദേശത്തുള്ള ധാരാളം ഭക്തന്മാരാണ് അല്ലെ. അപ്പൊ അവരെ പിണക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പ്രഭുപാദർ അതിന് സമ്മതിക്കുകയുണ്ടായിരുന്നു. അപ്പോ അവരങ്ങനെ അവിടുന്ന് യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുകയുണ്ടായി, പലതരത്തിലുള്ള പൂജകളൊക്കെ ചെയ്യുന്നുണ്ടായി. പ്രഭുപാദർ എന്നാൽ ശിഷ്യന്മാരൊക്കെ കൂടിയിട്ട് കർത്താലും മൃദംഗമൊക്കെ എടുത്തിട്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞിട്ട് കീർത്തനം ചെയ്യുകയുണ്ടായി മുഴുവൻ സമയം. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതി അല്ലെ, ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത് സാക്ഷാൽ ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനം ചെയ്യാൻ. അത് എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്, ഭഗവാനെ വേഗത്തില് പ്രസാദിപ്പിക്കുവാൻ സാധിക്കുന്നത് അല്ലെ. അപ്പൊ പ്രഭുപാദ ശിഷ്യന്മാരൊക്കെ സങ്കീർത്തനം യജ്ഞം ചെയ്യുകയുണ്ടായി. വേറൊരു വശത്ത് അവരൊക്കെ ബ്രാഹ്മണരൊക്കെ വന്നിട്ട് ഇങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ചിട്ട് യജ്ഞങ്ങളൊക്കെ നടത്തുകയുണ്ടായി. അപ്പൊ അവരെ പിണക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് പ്രഭുപാദർ അങ്ങനെ സമ്മതിക്കേണ്ടത്. പ്രഭുപാദർ പറയുന്നു ഭഗവാനെ പ്രസാദിപ്പിക്കുവാനായിട്ട് ഇങ്ങനെ വലിയ ഹോമത്തിന്റെ യജ്ഞത്തിനൊന്നും ആവശ്യമില്ല. എന്തേ വേണ്ടു? ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ, ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യുകയാണെങ്കിൽ തന്നെ ഭഗവാൻ പ്രസാദിക്കുന്നത്. പ്രഭുപാദരിന്റെ ഭാവാർത്ഥ പറയുന്നു ഭക്ത്യാമാമപിചാനാതി. ഭഗവാൻ പറയുന്നു ഭക്ത്യാമാമപിചാനാതി യാവാൻ ശാസ്തി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. പരമദിവ്യ പുരുഷനായ യഥാരൂപത്തിൽ മനസ്സിലാക്കാൻ ഒരുവിന് ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ കഴിയൂ. അങ്ങനെ എപ്പോൾ
അവൻ പരമോന്നതനായ ഭഗവാന്റെ പൂർണ്ണ അവബോധത്തിലാകുന്നു. അപ്പോൾ അവന് ഭഗവാന്റെ രാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ഒരുവിന് പരമദിവ്യ പുരുഷൻ ഭഗവാന്റെ ഭക്തി സേവന പ്രക്രിയയിലൂടെ കാണാൻ കഴിയും. മറ്റൊരു മാർഗത്തിലൂടെയും സാധ്യവുമല്ല. നാഭി മഹാരാജാവ് നിർദ്ദിഷ്ട കർത്തവ്യങ്ങളും യജ്ഞങ്ങളും അനുഷ്ഠിച്ചെങ്കിലും യജ്ഞങ്ങളിൽ പ്രീതനായിട്ടല്ല, മറിച്ച് ഭക്തി സേവനത്തിൽ സംപ്രീതനായിട്ടാണ് ഭഗവാൻ അവന്റെ മുന്നിൽ പ്രത്യക്ഷനായതെന്ന് വേണം പരിഗണിക്കാൻ. പ്രഭാതർ എന്താ പറയുന്നത്? നാഭി മഹാരാജാവ് യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിച്ചു. എന്നാൽ ഇവിടെ പറയുന്നു ഭഗവാൻ അദ്ദേഹം ചെയ്തിട്ടുള്ള യജ്ഞങ്ങൾ സംപ്രീതനായിട്ടല്ല അവിടെ പ്രത്യക്ഷനായിട്ടുള്ളത്. എന്താണ്? അദ്ദേഹത്തിന്റെ ഭക്തിയുത സേവനങ്ങളിൽ ഭക്തിയുത സേവനത്തില് പ്രസന്നനായിട്ടാണ് അവിടെ അവതരിച്ചിട്ടുള്ളത്, പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ബ്രഹ്മസംഹിതയിൽ 5:30 പ്രസ്താവിച്ചിട്ടുള്ളത് പരമോന്നതനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ മൂലപ്രകൃതിയിൽ വളരെ മനോഹരമാണ്. വേണും കണന്തമരവിന്ദ ദളായ ദാശം ബർഹാവതാംസമസിതാംബുജ സുന്ദരാംഗം കന്ദർപ്പകോടി കമനീയ വിശേഷ ശോഭം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഭഗവാന്റെ സൗന്ദര്യത്തെ കുറിച്ചിട്ട് ബ്രഹ്മാവ് പറയുന്നതാണ്. ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞല്ലേ ഭഗവാന്റെ സൗന്ദര്യത്തെ കുറിച്ചിട്ടാണ് വർണ്ണിക്കേണ്ടത്. നേരത്തെ അഗ്നീന്ദ്ര മഹാരാജാവ് തന്റെ ഭാര്യയുടെ സൗന്ദര്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ. ബ്രഹ്മാവിടെ എന്താണ്? ഭഗവാന്റെ സൗന്ദര്യത്തെ കുറിച്ചിട്ട് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ആ സുന്ദരനായിട്ടുള്ള ഭഗവാൻ എന്താ പറയുന്നത്? ഭക്തന്മാർക്ക് മുന്നിലേ എപ്പോഴും പ്രത്യക്ഷനാകുന്നു എന്ന് പറഞ്ഞു. ഭക്തന്മാരുടെ കൂടെ എപ്പോഴും ഭഗവാനുണ്ട്. വേദേഷു ദുർലഭം അദുർലഭം ആത്മഭക്തു. വേദാന്തികൾക്ക് അവർക്ക് ഭഗവാനെ ലഭിക്കുക എളുപ്പമല്ല. എന്നാൽ പറയുന്നു അദുർലഭം ആത്മഭക്തു. എന്റെ ഭക്തന്മാർക്ക് എപ്പോഴും എന്നെ ലഭിക്കും, ഞാൻ എപ്പോഴും അവരുടെ കൂടെ ഉണ്ട്. ഇവിടെ നാഭി മഹാരാജാവിന്റെ ഭക്തി സേവനങ്ങളിൽ സംപ്രീതനായിട്ട് ഭഗവാൻ അവർക്ക് ദർശനം നൽകുകയുണ്ടായി. വരുന്ന ഭാഗങ്ങളിൽ പറയുന്നല്ലേ, നമ്മൾ സമ്മറിയിൽ വായിച്ച പോലെ അവർക്ക് പുത്രനായിട്ട് ഭഗവാൻ അവതരിക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്യും. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. കുറച്ച് ചെറിയ നെറ്റ് പ്രശ്നമുണ്ട്, അതുകൊണ്ട് എനിക്ക് ഞാൻ ഫോണിൽ അതുകൊണ്ട് കാണിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് എല്ലാ സ്ലൈഡും കാണിക്കാൻ പറ്റാതിരുന്നത്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് 3-ാമത്തെ ശ്ലോകം മുതൽ നാളെ നോക്കാം. നേരത്തെ ഉണ്ടായിരുന്ന പോലെ തന്നെ, നേരത്തെ അദ്ദേഹത്തിൽ ഉണ്ടായിരുന്ന പോലെ തന്നെ വലിയ വലിയ ശ്ലോകങ്ങളൊക്കെയാണ് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. 3-ാമത്തെ ശ്ലോകം വലുതാണ്, 4-5 കൂടിയിട്ട് ഒരുമിച്ചിട്ടാണുള്ളത്. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ശ്രീ പ്രഭുപാദ് की जीवन महाराज की लोक बताए कर प्रमाणते हरि बोल. हरे कृष्ण. वंशकल्पतरुभ्यश्च कृपा सिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो नमः. आनंदगुड़ी वैष्णव की जय. प्रभुपाद की जय. गुरु महाराज की जय. ताय कर प्रमाणते हरि बोल. हरे कृष्ण. ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പേരെടുത്താവുന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് അടിച്ചെടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ